എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗിരീഷ് പന്തളം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴയിൽ അച്ചൻകോവിലാറിലെ ജലനിരപ്പ് ഉയരുകയും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോഡുകളിലും വീടുകളിലുമൊക്കെ വെള്ളം കയറിയ ദൃശ്യങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പന്തളം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡ് തോട്ടക്കോണമാണ്. തോട്ടക്കോണത്തിൽ നിന്നും അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. താഴ്ന്ന കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ വെള്ളം കയറിയിട്ടുള്ളൂ. വീടുകളിലും കുറച്ച് വീടുകളിൽ മാത്രമേ വെള്ളം കയറിയിട്ടുള്ളൂ. ഈ ദൃശ്യങ്ങൾ 10-ാം തീയതി എടുത്താണ്, 10-ാം തീയതി 10-08 എടുത്ത ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, നല്ല താഴ്ചയാണ്. അച്ചൻകോവിലാറ്റിൻ്റെ ജലനിരപ്പ് താഴ്ന്നു, 5 അടി വെള്ളമെങ്കിലും താഴ്ന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഐരാണിക്കുഴിയാണ്. ഐരാണിക്കുഴിയിൽ നിന്ന് നമ്മുടെ അച്ചൻകോലാറ്റിൻ്റെ കൈവരിയിൽ കൂടെ, അതായത് ഈ ഫിൽവേൽ കുഴി ആണ് വെള്ളം അപ്പുറത്ത് കയറുന്നത്. ഇത് പൂർണ്ണമായിട്ടും അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേരിക്കൽ ഭാഗം, മുടിയർക്കോണം ഭാഗത്തൊന്നും വെള്ളം കയറില്ല. ഇതൊക്കെ പുരാതന കാലം മുതലേ ഉള്ള ഷട്ടറുകളാണ്. ഇത് അടയത്തൊന്നുമില്ല. ഇത് തുറന്ന് കിടക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ മുടിയർക്കോണം ചേരിക്കൽ ഭാഗത്തെല്ലാം വെള്ളം കയറാനുള്ള ഒരു കാരണം ഈ ഒരു ഒറ്റ ഷട്ടർ നിമിത്തമാണ്. അല്ലെങ്കിൽ ഈ ഭാഗങ്ങളിലൊന്നും വെള്ളം കയറില്ല. വെള്ളം കയറണമെങ്കിൽ അതിഭയങ്കരമായ വെള്ളം, കഴിഞ്ഞ 2018 പോലുള്ള അതിഭയങ്കരമായ വെള്ളം വന്നാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ വെള്ളം കയറത്തുള്ളായിരുന്നു. ഈ ഷട്ടർ കറക്റ്റ് സമയത്ത് അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പം ഈ ഭാഗങ്ങളിലെല്ലാം വെള്ളം കയറേണ്ട ഒരവസ്ഥ വന്നത്. ഈ കാണുന്ന പോലെ ഓരോ വീടും, നമ്മുടെ മുടിയർക്കോണം ഭാഗമാണ്, ഐരാണിക്കുഴി മുടിയർക്കോണം ഭാഗത്താണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെയൊക്കെയുള്ള ആൾക്കാർ താമസം മാറിയിരിക്കുകയാണ്. ഇവിടെ എല്ലാം ഭയങ്കരമായിട്ട് വെള്ളം കയറിയ സ്ഥലങ്ങളാണ്. വെള്ളം കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷട്ടർ നമ്മളിപ്പോൾ കണ്ട, മുമ്പേ കണ്ട ആ ഷട്ടറിനെ കറക്റ്റായിട്ട് അതിനെ അടച്ചിരുന്നെങ്കിൽ ഈ ഭാഗത്തൊന്നും അങ്ങനെ വെള്ളം കയറില്ലായിരുന്നു. ഇതൊക്കെ വെള്ളം കയറാൻ ഇതാണ് കാരണം. നമ്മളിപ്പോൾ കാണുന്നത് മുടിയർക്കോണം ക്ഷേത്രമുണ്ട്, അയ്യപ്പക്ഷേത്രമുണ്ട്. അയ്യപ്പക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡ് സൈഡിൽ കാണുന്ന വീടുകളാണ്. അവിടെയെല്ലാം ഏകദേശം പെരയ്ക്കകത്ത് വെള്ളം കയറിയ വീടുകളുമുണ്ട്, അല്ലാതെ മുറ്റത്ത് വരെ വന്ന് വെള്ളം നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതൊക്കെ നമ്മൾ ഇന്നലത്തെ ദൃശ്യങ്ങളാണ്. അത് ഇന്നലെ എന്ന് പറയുന്നത് 10-ാം തീയതി എടുത്താണ്. ഇപ്പം ഈശ്വരാനുഗ്രഹം കൊണ്ട് വെള്ളമെല്ലാം കുറവുണ്ട്. നമ്മുടെയൊക്കെ ഒരു ദൈവാനുഗ്രഹം കൊണ്ട്, ഈശ്വരാനുഗ്രഹം കൊണ്ടൊക്കെ, നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടൊക്കെയാണ് ഈശ്വരൻ ഇപ്പം കാലാവസ്ഥ വളരെ നല്ല രീതിയിൽ തന്നെ കാലാവസ്ഥ നിൽക്കുന്നു. ഇനിയൊരു പ്രളയം ഉണ്ടാവത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഈ വർഷം അങ്ങനൊരു സംഭവം വരത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം സർക്കാർ വെച്ച് കൊടുത്ത വീടുകളാണ് ഈ കാണുന്നതൊക്കെ. ആ വീടുകൾ പൂർണ്ണമായിട്ടും വെള്ളത്തിന് പകുതി മുക്കാലും വെള്ളത്തിനടിയിലുള്ള. ഇപ്പോൾ നമ്മൾ കാണുന്നത് ചെറുമലയാണ്. ചെറുമല ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പുതുവന എന്ന് പറയുന്ന സ്ഥലമാണ്. പുതുവനയിലോട്ട് പോകുന്ന വഴിയാണ് കാണുന്നത്. ആ വഴിയെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ആ വീടുകളിലൊക്കെ അധികം വെള്ളം കയറിയിട്ടില്ല. ആ പോകുന്ന വഴികളിലൊക്കെ ഒരു ഏകദേശം ഒരു മുട്ടിന് മേപ്പറിലുള്ള വെള്ളം ഉണ്ട് ഇവിടൊക്കെ. ഇപ്പം thank you.
മോശമാണ്, വളരെയേറെ മോശം. നല്ലപോലെ വെള്ളം കയറിയിരിക്കുകയാണ് ഇവിടെയെല്ലാം. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടുണ്ട് ഇതിൽ. അദ്ദേഹം പറയുന്ന രണ്ട് ദിവസമായി ഇവിടെ വെള്ളം കയറിയിട്ട് സർക്കാരിൻ്റെ യാതൊരുവിധ അംഗീകാരങ്ങളും ഒരു ഇതും ഇതുവരെയും സഹായങ്ങളും കിട്ടിയിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളേക്ക് പാ. ഇതാണ് സുഹൃത്തിൻ്റെ വീടാണ് ആ ബാക്കി കാണുന്നത്, നമ്മുടെ സുഹൃത്തിൻ്റെ വീടാണ്. ഇപ്പോൾ എവിടെ അവരുടെ നിങ്ങൾ താമസം? നമ്മളിവിടെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് താമസം. എത്ര ദിവസമായി ഇപ്പോൾ ഇവിടെ വെള്ളം കയറിയിട്ട്? രണ്ട് ദിവസമായി വെള്ളം കയറി. സർക്കാർ ഇതുവരെ ചെയർപേഴ്സൺ പോലും ഇതുവരെ തിരിഞ്ഞു പോകില്ല. ഞങ്ങൾ വിളിച്ച് അവിടെ പോയി പറഞ്ഞാണൊക്കെ എല്ലാം പറഞ്ഞ, അവർ വന്നിട്ടില്ല. പിന്നെ അവർ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇന്ന് പോയി ക്യാമ്പിൽ പോയി രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് അവിടെ വീട്ടിൽ താമസിക്കുക. നമ്മുടെ തന്നെ സ്വന്തം വീട്ടിലാണോ അതോ എവിടെയാണ് ഇപ്പോൾ താമസം? ഇവിടുന്ന് ഇപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ ഈ കാണുന്ന വീടുകളിലൊക്കെ എല്ലാം ഒരാൾ കുടുംബത്ത് താമസിക്കുന്നു. ഒരു വീട്ടുകാർ കൊരമ്പാല അവരെ മോടെ വീട്ടിൽ താമസിക്കുന്നു. ഒരു വീട്ടുകാർ കൂഴിക്കാട് താമസിക്കുന്നു. ഒരു വീട്ടുകാർ ഇവിടെ മേളത്തെ വീട്ടിൽ മേളത്തെ നിലയിൽ താമസിക്കുക. അപ്പോൾ ഇത് എത്ര ദിവസമായി ഇവിടുന്ന് മാറിയിട്ടോ? ഇന്നലെയാണ് മാറിയത്. ഇന്നലെ ഇത്രയും വെള്ളം കയറിയത്. ഓക്കെ. അപ്പോൾ പിന്നെ അതുണ്ടെങ്കിൽ അപ്പോൾ നമ്മളിപ്പോൾ അരുണിപ്പാരൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് താമസം അല്ലേ? സുഹൃത്തിൻ്റെ വീട്ടിലാണ് താമസം. അപ്പോൾ ഇപ്പോൾ വെള്ളം താഴ്ചയാണോ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ? ഇപ്പോൾ രാവിലത്തെ അനുസരിച്ച് താഴ്ചയാണെന്ന് തോന്നുന്നു. മാറ്റി കുറയുന്നതനുസരിച്ച് ഏറുന്നുമുണ്ട്, തള്ളി വരുന്നുണ്ട്. അതെ, അദ്ദേഹം പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ, അതായത് ഈ 9-ാം തീയതി വരെയും ഒരു സർക്കാരിൻ്റെ ഒരു പ്രതിനിധികൾ പോലും അവിടെ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പം വെള്ളം നമ്മുടെ ആറ്റിൽ നല്ല താഴ്ചയാണ്, അച്ചങ്കോലാറ്റിൽ നല്ല താഴ്ചയാണ്. ആ താഴ്ന്ന സമയത്ത് ശകലം അവിടെ ഏറും. പക്ഷേ എങ്കിലും വെള്ളം ഇപ്പം അവിടെ എല്ലാം പറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടെ എല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം. ഒരു ശകലം കൂടെയൊക്കെ വെള്ളം ഏറിയാൽ ഇപ്പോഴത്തെ ഇവിടുത്തെ കിണറിൻ്റെയൊക്കെ അവസ്ഥ തന്നെ കണ്ടില്ലേ? ഓളം അടിച്ചാൽ പോലും ആ കിണറ്റിലോട്ട് വെള്ളം കയറുന്ന ഒരവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. പക്ഷേ എന്തായാലും ഈശ്വരാനുഗ്രഹം കൊണ്ട് നമ്മുടെ അച്ചങ്കോല ആറ്റിലെ ജലനിരപ്പ് വളരെയേറെ താഴ്ചയിലേക്കാണ്. അപ്പം പൂർണ്ണമായിട്ട് ഇപ്പോൾ ഇവിടുത്തെ വെള്ളമൊക്കെ ഇന്നുകൊണ്ടും നാളെ കൊണ്ടുമൊക്കെ ഇറങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നു. പന്തളം മുട്ടാർ ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയിൽ ഇടത് ഭാഗത്തുള്ള വെള്ളം കയറിയ വീടുകളും ഒരുപാട് കൃഷി, നല്ല വാഴത്തോട്ടങ്ങളും ഒക്കെയായിരുന്നു. അവിടെ എല്ലാം വെള്ളം കയറിയിരിക്കുകയാണ്. നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിൽ മന്നം ആയുർവേദ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയാണ് നമ്മൾ, ആ വഴിയുടെ ഇടത് സൈഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കൃഷികളും ഒക്കെയുള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. നമ്മൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റൽ കഴിഞ്ഞ് പൂഴിക്കാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ രണ്ട് സൈഡും പാടമാണ്. അപ്പാടത്തിൽ നിറയെ വെള്ളമാണ്. ആ വെള്ളം റോഡിലേക്കും കയറിയിട്ടുണ്ട്. റോഡിൽ നമുക്ക് സഞ്ചാരയോഗ്യം അല്ല, വാഹനത്തിൽ പോകാൻ പറ്റില്ല. റോഡിലെല്ലാം വെള്ളമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര പായലും കൂട്ടം കൂടി വരുന്ന പായൽ, ഭയങ്കര കട്ടിയുള്ള പായലുകളൊക്കെ ഉള്ള സ്ഥലമാണ്. വെള്ളം ഇവിടെ ശകലം ഏറ്റമാണ്. ആറ്റിൽ നമ്മുടെ ആറ്റിൽ ജലനിരപ്പ് താഴ്ന്നതിൻ്റെ അനുസരിച്ച് ഇവിടെ ശകലം ഒഴുകും വെള്ളം. അപ്പം അങ്ങനെ ഈ പായൽ ഇങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇച്ചിരി കട്ടിയുള്ള പായലുകളാണ് ഇത്. ഇത് കൂട്ടം കൂടിയാണ് ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഈ പായൽ. Thank you.
അത്രയുമൊക്കെ ദൃശ്യങ്ങൾ വളരെ പാടുപെട്ടാണ് എടുത്തത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ വിജയം. നന്ദി, നമസ്കാരം.